മറൈൻ ഡ്രൈവ് ഉണ്ടാക്കിയിരിക്കുന്നത് അറബിക്കടലിൻ്റെ തീരത്ത് ബാക്ക് വാട്ടറിനെ ഫേസ് ചെയ്ത് കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ്. ഈ മറൈൻ ഡ്രൈവിൽ 1.25 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു മറൈൻ വാക്ക്വേ ഉണ്ട്. ഈ മറൈൻ വാക്ക്വേ ആരംഭിക്കുന്നത് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നാണ്. അവിടെ നിന്ന് രാജേന്ദ്ര മൈതാനം വരെ ഇത് നീളുന്നു. ഈ വാക്ക്വേയിലെ പ്രധാന ആകർഷകങ്ങളാണ് ഇവിടുത്തെ 3 ബ്രിഡ്ജുകൾ, അതായത് റെയിൻബോ ബ്രിഡ്ജ്, ചൈനീസ് ഫിഷിംഗ് നെറ്റ് ബ്രിഡ്ജ്, ദ ഹൗസ് ബോട്ട് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന കെട്ടുവള്ളം ബ്രിഡ്ജ്. ഇതുകൂടാതെ ഈ ഏരിയയിൽ ഇഷ്ടംപോലെ ഹോട്ടലുകളും ഫാസ്റ്റ് ഫുഡ് ഏരിയകളും ഉണ്ട്. അതുകൂടാതെ ഷോപ്പ് ചെയ്യാനുള്ള, അതായത് ജുവല്ലറി, ലോക്കൽ ഫാബ്രിക്സ്, പിന്നെ സ്പൈസസ്, അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുകളും ധാരാളം ഉണ്ട്. ചീനവലകളും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ പല പ്രൈസിലുള്ള ക്രൂസ് ബോട്ട് സർവീസും ഉണ്ട്. ഞാൻ വന്നിരിക്കുന്നത് 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സൺസെറ്റ് ക്രൂസ് ബോട്ട് യാത്ര ചെയ്യാനാണ്. വൈകുന്നേരം 5:30 മുതൽ 7:30 വരെയാണ് അതിൻ്റെ സമയം. ഇവിടെ ഇങ്ങനെയൊരു ബോട്ട് യാത്രയ്ക്ക് വരണമെന്നുള്ളവർ കൊച്ചിയിലെ മേജർ റോഡായ ഷൺമുഖ റോഡിലൂടെ വരിക. അവിടെ പെയ്ഡ് പാർക്കിംഗ് ഏരിയ ഉണ്ട്. വാഹനങ്ങൾ ഇടേണ്ടവർക്ക് അവിടെ പാർക്ക് ചെയ്യാം. അതിന് തൊട്ടടുത്താണ് ഈ ബോട്ട് സർവീസ്. അവിടെ വന്ന് ടിക്കറ്റ് എടുക്കാം. ഞാൻ പോയത് ക്ലാസിക് പാരഡൈസ് എന്ന് പറയുന്ന ബോട്ടിനാണ്. 400 രൂപയാണ് ഒരാൾക്ക്. യാത്രയുടെ ഇടഭാഗത്ത് സ്നാക്കും ടീയും തന്നായിരുന്നു. കൂടാതെ പാട്ട്, ഡാൻസ്, അങ്ങനെ കുറേ കലാപരിപാടികളും അതിലുണ്ടായിരുന്നു. ഈ ബോട്ട് മാത്രമല്ല കേട്ടോ, പല പ്രൈസിലുള്ള വേറെ ബോട്ടുകൾ ഇവിടെയുണ്ട്. തുടിതാളമുതിരുന്ന നെൽവയൽ നാടിത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയതും കേരളത്തിലെ ഏറ്റവും വലുതുമായ വേമ്പനാട് കായലിൽ കൂടിയുള്ള ഈ യാത്രയിൽ പല ഐലൻഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇത് പോകുന്നത്. അതായത് ബോൾഗാട്ടി, വില്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, ഫോർട്ട് കൊച്ചി, ഡയമണ്ട് ഐലൻഡ്, അങ്ങനെ പല ഐലൻഡുകളുടെ ഇടയിൽ കൂടിയാണ് ഈ യാത്ര പോകുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ പ്രധാന കാര്യങ്ങളായ കൊച്ചിൻ ഓയിൽ ടെർമിനൽ, DP വേൾഡ് കൊച്ചിൻ, കൊച്ചി ഷിപ്പ്യാർഡ്, താജ് മലബാർ റിസോർട്ട്, ബോൾഗാട്ടി പാലസ്, വൈപ്പിൻ ഫെറി, ചീനവലകൾ, അങ്ങനെ പല കാര്യങ്ങളും കാണാൻ പറ്റും. കൊച്ചി എന്ന് കേൾക്കുമ്പോൾ ഒരു വിനോദസഞ്ചാരത്തിൻ്റെ മാത്രമല്ല, വാണിജ്യ വ്യവസായത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലായ വല്ലാർപാടം ടെർമിനൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ദ കൊച്ചിൻ ഇന്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ, അത് വല്ലാർപാടത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ സ്വന്തമായി ഉണ്ടാക്കിയ ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ, അതായത് ഇന്ത്യൻ നേവിയുടെ മൈൽ സ്റ്റോണായ INS വിക്രാന്ത് 2 ഉണ്ടാക്കിയത് കേരളത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ ചർച്ചായ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് ഫോർട്ട് കൊച്ചിയിലാണ് ഉള്ളത്. അവിടെയാണ് വാസ്കോഡിഗാമയെ അടക്കം ചെയ്തിട്ടുള്ളത്. വാസ്കോഡിഗാമയുടെ റിമെയിൻസ് ഇപ്പോൾ അവിടെയില്ല. അത് 1539 പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. നൂറ്റാണ്ടുകളായി ഇന്ത്യയിലെ മാത്രമല്ല വേൾഡിലെ തന്നെ സ്പൈസ് ട്രേഡ് സെൻ്ററാണ് കൊച്ചിൻ പോർട്ട്. അതുകൊണ്ട് തന്നെ അറബിക്കടലിൻ്റെ റാണി ആര് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, അത് കൊച്ചിയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണേ.